ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് ആഹാരം കഴിക്കുന്നവരാണ്. നമ്മളൊക്കെ വീടുകളിൽ, എല്ലാ വീടുകളിൽ നിന്നും ഫ്രിഡ്ജിന്റെ സൗകര്യങ്ങളുണ്ട്. ഒരിക്കൽ ആഹാരം പാകം ചെയ്ത് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ദിവസങ്ങളോളം ആഹാരം കഴിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതിന് വഴി ആരോഗ്യ സംബന്ധമായ ഒട്ടേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉദര സംബന്ധമായ അസുഖങ്ങളും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള മറ്റുള്ള അസുഖങ്ങളൊക്കെ ഇതുവഴി ഉണ്ടാവും. ഫ്രിഡ്ജിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ പരമാവധി ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറെ ഗുണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളെന്ത് ചെയ്യും, ഒരു ആഹാരം പാകം ചെയ്ത് അത് ചൂടോടെ തന്നെ പ്ലാസ്റ്റിക് പാത്രത്തിൽ, മിക്കവരും ചെയ്യുന്ന ഒരു കാര്യമാണ് പ്ലാസ്റ്റിക് പാത്രത്തിൽ അത് അടച്ച് ഡബ്ബയിലോ മറ്റോ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. പിന്നീട് എന്ത് ചെയ്യും, അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് അത് വീണ്ടും ചൂടാക്കി അത് വീണ്ടും കഴിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്രത്തോളം നമ്മൾ ചിന്തിച്ചാൽ മതി. പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മൾ ആഹാരം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ അത് പ്ലാസ്റ്റിക്കിൽ കൂടി ഉണ്ടാകുന്ന രോഗവും മാത്രമല്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ആ സമയത്ത് ഉണ്ടാകുന്ന കാര്യവും അത് ഒരിക്കൽ നല്ലതുപോലെ തണുത്ത വസ്തു ഒരിക്കലും ചൂടാക്കി അത് വീണ്ടും കഴിക്കാൻ പാടില്ല എന്നാണ്. മുമ്പൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഉമ്മമാർ വീട്ടിൽ ഫ്രിഡ്ജിന്റെ സൗകര്യങ്ങളില്ലാതെ ഒരു കാലത്ത് ഇറച്ചിയും മറ്റതൊക്കെ പാകം ചെയ്ത ശേഷം നമ്മളെന്ത് അത് മൺകലത്തിൽ സൂക്ഷിച്ച് അത് ഉള്ളിൽ കെട്ടി ദിവസങ്ങളോളം മൺകലത്തിൽ സൂക്ഷിച്ചിട്ട് അത് നമ്മൾ കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമ്മുടെ ഇടയിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ സമ്പ്രദായങ്ങളൊന്നും ഇല്ല. ഇന്ന് കുറേയൊന്നും കാണാൻ പറ്റാത്തൊരു കാലമായിട്ട് മാറി. എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, പരമാവധി ഫ്രിഡ്ജിൽ പാകം ചെയ്തിട്ട് സൂക്ഷിച്ച് അത് വീണ്ടും കഴിക്കുന്ന ഒരു ശീലം അത് പരമാവധി ഒഴിവാക്കാം. ആ ഒഴിവാക്കുന്നത് കൊണ്ട് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ഒട്ടേറെ രോഗങ്ങൾ അതുവഴി ഇല്ലാതാക്കാൻ പറ്റും എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്.